അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്വിൽ നാലാമത്തെ പാഠം ഏതാണ്? നാലാമത്തെ പാഠം അൽ മുബ്തദ വൽ ഖബറു. മുബ്തദ ഖബർ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. മുബ്തദ എന്നാൽ എന്താണ്, ഖബർ എന്നാൽ എന്താണ് എന്ന് ഇന്നത്തെ പാഠത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദർസു റാബിഉ, നാലാമത്തെ പാഠം അൽ മുബ്തദ ഉ വൽ ഖബറു, മുബ്തദയും ഖബറും ആണ്. അൽ മുബ്തദ ഉ ഇസ്മുൻ മർഫൂഉൻ ഫി അവ്വലിൽ ജുംലത്തി, ഒരു ജുംലയുടെ തുടക്കത്തിൽ വരുന്ന റഫ് ചെയ്യപ്പെട്ട ഇസ്മിനാണ് മുബ്തദ എന്ന് പറയുക. ഉദാഹരണ സഹിതം നമുക്ക് മനസ്സിലാക്കാം. വൽ ഖബറു, ഖബർ എന്ന് പറഞ്ഞാൽ ഇസ്മുൻ മർഫൂഉൻ യുകവ്വിനു മഅൽ മുബ്തദ ജുംലത്തൻ മുഫീദത്തൻ. ഖബർ എന്ന് പറഞ്ഞാൽ ഇസ്മുൻ മർഫൂഉൻ, അത് റഫ് ചെയ്യപ്പെട്ട ഇസ്മുനെയാണ്. യുകവ്വിനു മഅൽ മുബ്തദ, മുബ്തദയോടുകൂടെ അത് ഉണ്ടാക്കി തീർക്കും ജുംലത്തൻ മുഫീദത്തൻ, മുഫീദത്തായ ജുംലയെ, അഥവാ ഒരു ആശയത്തെ ജനിപ്പിക്കുന്ന ജുംലയെ ഉണ്ടാക്കി തീർക്കും. ഒരു മുബ്തദയും അതിനോടുകൂടെ ഒരു ഖബറും ചേർന്ന് വന്നാൽ ആശയമുള്ള ജുംലയായി മാറും എന്ന് മനസ്സിലാക്കാം. പറഞ്ഞത് മനസ്സിലായോ? ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ വരുന്ന ഇസ്മാണ് എന്ത്? മുബ്തദ. ആ മുബ്തദയ്ക്ക് എന്തായിരിക്കും? ഇഅ്റാബ്, റഫ് ആയിരിക്കും. ആ മുബ്തദയോടുകൂടെ ആശയത്തെ ഉണ്ടാക്കി തീർക്കുന്ന, ഒരാശയമുള്ള ജുംലയാക്കി മാറ്റുന്ന ഇസ്മാണ് എന്ത്? ഖബർ. ഇനി ഉദാഹരണം പറയാം. അൽ ബുർത്തുകാലു ഹുൽവുൻ, ബുർത്തുകാൽ മധുരമുള്ളതാണ്. ഇവിടെ അൽ ബുർത്തുകാലു ഹുൽവുൻ എന്ന സെൻറ്റൻസിൻ്റെ തുടക്കം, അൽ ബുർത്തുകാലു എന്നത് റഫർ ചെയ്യപ്പെട്ടതല്ലേ, സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ വന്നതുമല്ലേ, അതെ, അതുകൊണ്ട് അൽ ബുർത്തുകാലു എന്നത് മുബ്തദയാകുന്നു. ഈ മുബ്തദയോടുകൂടെ ഒരു ആശയമുള്ള ജുംലയാക്കി മാറ്റുന്ന ഒന്നാണ് എന്ത്? ഹുൽവുൻ എന്നുള്ളത്. അല്ലാതെ വെറും ഹുൽവുൻ എന്ന് പറഞ്ഞാൽ ആശയമുള്ളൊരു ജുംല കിട്ടുമോ? കിട്ടൂല. അപ്പോൾ അൽ ബുർത്തുകാലു എന്ന മുബ്തദയോടുകൂടെ ഒരു ആശയത്തെ ഉണ്ടാക്കി തീർക്കുന്ന റഫ് ചെയ്യപ്പെട്ട ഇസ്മായി മാറി. എന്ത്? ഹുൽവുൻ എന്നുള്ളത്. ബുർത്തുകാൽ മധുരമുള്ളതാണ്. അപ്പോൾ ഹുൽവുൻ എന്നുള്ളത് ഖബർ എന്നും പറയും. അടുത്ത ഉദാഹരണങ്ങളൊക്കെ അങ്ങനെ തന്നെ. അൽ ഖിത്വാറു, തീവണ്ടി, സരീഉൻ, വേഗതയുള്ളതാണ്. അൽ ഖിത്വാറു എന്നത് എന്താണ്? മുബ്തദയാണ്. കാരണം ആ ജുംലയുടെ തുടക്കത്തിൽ വന്ന റഫ് ചെയ്യപ്പെട്ട ഇസ്മാണ്. അതുകൊണ്ട് അൽ ഖിത്വാറു എന്നത് മുബ്തദയാണ്. ആ മുബ്തദയോടുകൂടെ ഒരു ഫായിദയുള്ള ജുംലയാക്കി തീർക്കുന്നതാണ് സരീഉൻ, വേഗതയുള്ളതാണ് എന്ന് പറയുന്ന ആ വാക്ക്. അപ്പോൾ അതെന്താണ്? റഫ് ചെയ്യപ്പെട്ടതാണ്. ആ റഫ് ചെയ്യപ്പെട്ട ഇസ്മിൻ ഖബർ എന്നും പറയും. അൽ ബുസ്താനു ജമീലുൻ, അൽ ബുസ്താനു എന്താ? ബുസ്താൻ പൂന്തോട്ടം. അൽ ബുസ്താനു പൂന്തോട്ടം, ജമീലുൻ ഭംഗിയുള്ളതാണ്. അവിടെ അൽ ബുസ്താനു ജമീലുൻ എന്നുള്ള ജുംലയുടെ തുടക്കത്തിൽ വന്ന ഇസ്മാണ് എന്ത്?
അൽബുസ്ഥാൻ എന്നുള്ളത് റഫ് ചെയ്യപ്പെട്ടതും കൂടെയാണ്. അതുകൊണ്ട് അൽബുസ്ഥാനു എന്നുള്ളത് മുബത്തദയാണ്. ജമീലുൻ എന്നുള്ളതോ അത് ഖബറാണ്. എന്തുകൊണ്ട്? അൽബുസ്ഥാൻ എന്ന മുബത്തദയോടുകൂടെ ആ ഒരു മുഫീദത്തായ ഒരാശയമുള്ള ജുംലയാക്കി തീർക്കുന്നത് എന്താണ്? ജമീലുൻ എന്നുള്ളതാണ്. അപ്പോൾ ആ ജമീലുൻ എന്നുള്ളത് റഫ് ചെയ്യപ്പെട്ട ഇസ്മും കൂടെയാണ്. അപ്പോൾ അത് ഖബറാണ്. മനസ്സിലായോ? ആ നാലാമത്തെ ഉദാഹരണം, അസ്വലാത്തു വാജിബത്തുൻ. അസ്വലാത്തു നമസ്കാരം വാജിബത്തുൻ നിർബന്ധമുള്ളതാണ്, വാജിബാണ്. അപ്പോൾ അസ്വലാത്തു എന്നുള്ളത് ആ ജുംലയുടെ തുടക്കത്തിൽ വന്നിട്ടുള്ള റഫ് ചെയ്യപ്പെട്ട ഇസ്മാകുന്നു. അതുകൊണ്ടത് മുബത്തദയാകുന്നു. വാജിബത്തുൻ എന്നുള്ളതോ അത് അസ്വലാത്തു എന്നുള്ള മുബത്തദയോടുകൂടെ ഈ ജുംലയെ ഫായിദയുള്ള ജുംലയാക്കി മാറ്റുന്ന റഫ് ചെയ്യപ്പെട്ട ഇസ്മാണ്. അപ്പോൾ അത് ഖബറാണ്. മനസ്സിലായില്ലേ? അഞ്ചാമത്തേത് അൽ മുതഅല്ലിമു, വിദ്യാർത്ഥി, ഹാദിറുൻ, ഹാജറാണ് അല്ലേ? നിങ്ങളെല്ലാവരും ഇപ്പോൾ ഹാജറല്ലേ? ആ അൽ മുതഅല്ലിമു, മുതഅല്ലിമു ക്ലാസ്സിൽ ഹാജറാണ് എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? അപ്പോൾ മുതഅല്ലിമു എന്നുള്ളത് ആ വിദ്യാർത്ഥി, ഇൽമു പഠിക്കുന്നവൻ, ഹാദിറുൻ ഹാജറാണ്. അവിടെ അൽ മുതഅല്ലിമു എന്നുള്ള ഈ ജുംലയുടെ തുടക്കത്തിൽ വന്ന റഫ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഇസ്മ് മുബത്തദയാണ്. ഹാദിറുൻ എന്നുള്ളത് അൽ മുതഅല്ലിമു എന്നുള്ള മുബത്തദയോടുകൂടെ ഒരു മുഫീദത്തായ അഥവാ ഒരു ആശയമുണ്ടാക്കി തീർക്കുന്ന ജുംലയ ആക്കി മാറ്റുന്ന റഫ് ചെയ്യപ്പെട്ട ഇസ്മാണ് ഹാദിർ. അതുകൊണ്ട് ഹാദിറുൻ എന്നുള്ളത് ഖബറുമാണ്. അപ്പോൾ ആ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അതെ. അപ്പോൾ ഇന്നത്തെ പാഠത്തിൽ അത്രയാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്താണത്? മുബത്തദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖബർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉദാഹരണങ്ങളിൽ ഏതാണ് മുബത്തദ, ഏതാണ് ഖബർ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇൻഷാല്ലാ അടുത്ത പാഠം, ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.